ഹായ് ഫ്രണ്ട്സ്, Arjun Airgunsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്കിന്ന് രണ്ട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാറ്റ്സൻ്റെ ഒരു റെഡ് ഡോട്ട് സൈറ്റ് Optima 1x30. നമുക്ക് റൈഫിളിലും പിസ്റ്റൾസിലൊക്കെ അത്യാവശ്യം നല്ല യൂസ് ആവുന്ന ഒരു റെഡ് ഡോട്ട് സൈറ്റാണ്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ബ്രാൻഡാണ് ഹാറ്റ്സൺ. ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററിയും അവരുടെ ഓപ്പറേഷൻ മാനുവലുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ട് നമുക്കൊരു സ്കോപ്പ് പരിചയപ്പെടാം. XT6-24 XAL ഇതാണ് ഈ മോഡൽ. അത്യാവശ്യം വലിയൊരു സ്കോപ്പാണ്. 24 സൂമിംഗ് ആണ് ഈ സ്കോപ്പിൻ്റെ ഒരു പ്രത്യേകത. സീറോയിങ് എല്ലാം ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ 20 mm ആണ് ഇതിൻ്റെ മൗണ്ട് വരുന്നത്. അത് നമുക്ക് ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് നമുക്ക് 11 mm കൺവേർട്ട് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു സ്കോപ്പാണ്. നല്ലൊരു പാക്കിംഗ് ബോക്സോട് കൂടിയാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് യാർഡെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. നമ്മൾ SFIR ഡിസ്കവറിയിലുള്ള പോലെ തന്നെ സൈഡിലാണ് നമ്മൾ യാർഡെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതെല്ലാം സീറോയിങ് എല്ലാം ലോക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് മോഡലൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Arjun Airgunsമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.